ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ ഞാനൊരു ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ അപ്ഡേഷനെ കുറിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇതുവരെ അപ്ഡേറ്റ് ഇത് വന്നിട്ടില്ല, ഞങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ മോണിറ്റൈസേഷൻ ടാബിൽ നോക്കുമ്പോൾ ടെൻകെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ആ സമയത്ത് തന്നെ ഞാൻ കുറേ എൻ്റെ പേജ് ഒരു 6-7 പേജിലെ ഞാൻ അഡ്മിൻ ആയിട്ടുള്ള ആ പേജുകളെല്ലാം ഞാനൊന്ന് ചെക്ക് ചെയ്തു. ചില പേജുകളിൽ 5K, ചില പേജുകളിൽ 10K. അപ്പോൾ ഒന്ന് രണ്ട് പേര് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആക്ച്വലി ഞാൻ നിങ്ങളെ കാണിച്ച പേജ് അധികം ശ്രദ്ധിക്കുന്നില്ല. വേറൊരു പേജിനകത്ത് 600,000 മിനിറ്റ് എന്നുള്ളത് നോക്കിയിട്ടാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. എന്നാലും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. വാച്ച് അവറിലൂടെ അവർ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ഫേസ്ബുക്ക് വാച്ച് അവറിലൂടെ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അതായത് 5,000 ഫോളോവേഴ്സിനോടൊപ്പം തന്നെ 600,000 മിനിറ്റ് എന്നുള്ളത് അവർ 60,000 മിനിറ്റ് എന്നാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് 2023 നമുക്ക് വരാവുന്ന ഒരു ഏറ്റവും അടിപൊളി അപ്ഡേറ്റ് ആണ് ഈ അപ്ഡേറ്റ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം പലപ്പോഴും നമ്മുടെ ഫോളോവേഴ്സ് കൂടുന്നുണ്ട് പെട്ടെന്ന്, പക്ഷെ വാച്ചവർ പലരും അയ്യോ വാച്ചവർ അങ്ങോട്ട് കേറുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര് വിഷമിച്ച് പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഈ 60,000 മിനിറ്റ് എന്നുള്ളത് എനിക്ക് തോന്നുന്നത് വളരെ അടിപൊളിയായിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ് എന്ന് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാം മോണിറ്റൈസേഷൻ ടാബ് ഒന്ന് ചെക്ക് ചെയ്തോളൂ. 5,000 ഫോളോവേഴ്സും പിന്നെ 60,000 മിനിറ്റും ആണോ അതോ നിങ്ങൾക്ക് ഇപ്പോഴും സ്റ്റിൽ 600,000 മിനിറ്റ് ആണോ എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ടുള്ളൂ. ഇത് ജെന്യുവിൻ ആയിട്ടുള്ള ഒരു ഫേസ്ബുക്കിന്റെ അപ്ഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ ദിസ് ഈസ് വൺ ഓഫ് ദ ബെസ്റ്റ് അപ്ഡേറ്റ് ഇൻ 2023. 2023 നമുക്ക് വരാവുന്നതിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണിത്. വാച്ച് അവർ ഇത്രയും കുറയ്ക്കാന്നാണ് ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കുന്നത്. 10 ആക്കിയിട്ടുണ്ട്. 600,000 എന്ന് പറയുമ്പോൾ അത് 60,000 ആക്കി എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ, 600,000 അവിടെ കിടക്കുന്ന 60,000 എടുക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് വാച്ച് അവർ ഉണ്ടാക്കാം. നിങ്ങൾ വീഡിയോസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് വാച്ച് അവർ ഉണ്ടാക്കാം. എന്നിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മോണിറ്റൈസ് ആക്കി എടുക്കാൻ പറ്റും. ഈ അപ്ഡേറ്റുകളൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തോളൂ. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയണം, ഇത് ഫേസ്ബുക്കിന്റെ ഭാഗത്തുനിന്നുള്ള വല്ല ബഗ്ഗാണോ എന്നൊന്നും എനിക്കറിയില്ല. പറയാൻ കാര്യം, ഫേസ്ബുക്കിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഒഫീഷ്യലി നമുക്ക് അങ്ങനെയൊന്നും ഒരു അവരൊരു ഡിക്ലറേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. ഒന്നും ഫേസ്ബുക്കിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അങ്ങനെ വന്നിട്ടേ ഇല്ല. ഫേസ്ബുക്കിന്റെ പേജ് മെറ്റാന്ന് പറയുന്ന പേജിൽ നമ്മൾ ചെക്ക് ചെയ്താലും സ്റ്റിൽ അവർ കാണിക്കുന്നത് 10K ഫോളോവേഴ്സും 600,000 മിനിറ്റും എന്ന് തന്നെയാണ്. അതിന്റെ ഒരിടത്ത് പോലും അങ്ങനെ ഒരു അപേക്ഷ ഇവൻ നിങ്ങൾ ഗൂഗിളിൽ വെറുതെ ചെക്ക് ചെയ്താലും കാണില്ല. ഗൂഗിളിൽ പോട്ടെ, മറ്റേ സൈറ്റിൽ കയറി നമ്മൾ ചെക്ക് ചെയ്താലും പോലും ഇങ്ങനെ ഒരു അപ്ഡേഷൻ കാണിക്കുന്നില്ല. നമ്മുടെ പലരുടെയും ഐഡിയിലെ മോണിറ്റൈസേഷൻ ടാബിൽ നോക്കുമ്പോൾ കിട്ടുന്നത് എന്റെ, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഓൾറെഡി അഡ്മിൻ ആയിട്ടുള്ള ഒരു 2-3 പേജ് മാത്രമേ ഈ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. മറ്റു പേജുകളിലൊന്നും അപ്ഡേറ്റ് വന്നിട്ടില്ല. 10K എന്ന് തന്നെയാണ് കാണിക്കുന്നതും 600,000 മിനിറ്റ് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പറയുന്നത്, ഇതിനി ബഗ്ഗാണോ അതോ ഇനിയും ഫേസ്ബുക്ക് നമുക്ക് അപ്ഡേറ്റ് ചിലർക്ക് ഇനി റാൻഡംലി കുറച്ച് പേരെ സെലക്ട് ചെയ്തിട്ട് കൊടുക്കുന്നതാണോ എന്നൊന്നും അറിയത്തില്ല. ഇങ്ങനെ ഇരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ പെട്ടെന്ന് വീഡിയോ ഇട്ട് ഇതിന് ചേഞ്ച് ആകുന്നതിന് മുന്നേ നിങ്ങൾ എങ്ങനെയും നിങ്ങളുടെ പേജ് മോണിറ്റൈസ് ആക്കി എടുക്കാൻ ശ്രദ്ധിച്ചോളൂ. ഇതുകൊണ്ടുള്ള പ്രയോജനം ഞാൻ പറഞ്ഞുതരാം. പഴയ ആൾക്കാർ, അതായത് നമ്മുടെ വാച്ചവറൊക്കെ കംപ്ലീറ്റ് ആയിട്ടും അല്ലെങ്കിൽ നമ്മുടെ ഫോളോവേഴ്സൊക്കെ കംപ്ലീറ്റ് ആയിട്ടും വാച്ചവർ കംപ്ലീറ്റ് ആയിട്ടും മോണിറ്റൈസേഷൻ പോളിസി ഇഷ്യൂ വന്നിരിക്കുന്ന പലർക്കും ഇത് പ്രയോജനപ്പെടും. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പലരും അവരിട്ടേക്കുന്ന വീഡിയോസ് ഡിലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ മടി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിന്റെ വാച്ചവർ കുറഞ്ഞു പോകും എന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്യും. പലപ്പോഴും ആ നല്ല വൈറലായ വീഡിയോസൊക്കെ ചിലപ്പോൾ അവരുടെ ഓൺ കണ്ടന്റ് ആയിരിക്കത്തില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് ഡിലീറ്റ് ചെയ്യുമ്പോൾ അവരുടെ വാച്ചവർ ഫുള്ളായിട്ട് പോകല്ലേ. ഇപ്പൊ ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ നല്ലാത്ത കണ്ടന്റ് അല്ലെങ്കിൽ കോപ്പിറൈറ്റ് വന്ന കണ്ടന്റ് ഒക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഡിലീറ്റ് ചെയ്യാം. ഡിലീറ്റ് ചെയ്താലും നിങ്ങൾക്ക് 60,000 മിനിറ്റ് ഉണ്ടാക്കിയാൽ മതി. 600,000 60,000 ഒത്തിരി ഗ്യാപ്പ് ഉണ്ട്. അപ്പം ആ 60,000 എത്തുന്നതിന് നമുക്ക് വലിയ പ്രയാസമൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ നല്ലാത്ത കണ്ടന്റ്, കോപ്പിറൈറ്റഡായിട്ടുള്ള കണ്ടന്റ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻസ് സ്ട്രൈക്ക് ചെയ്യുന്നതായിട്ടുള്ള എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അത് ഡിലീറ്റ് ചെയ്യാം. നിങ്ങൾക്ക് എന്നിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വാച്ചവർ അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ മോണിറ്റൈസേഷൻ ടാബിൽ ഒന്ന് ചെക്ക് ചെയ്തോളൂ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ എന്നറിയാം. കുറച്ചു പേര് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കൊന്നും അപ്ഡേറ്റ് വന്നിട്ടില്ല ഇതുവരെ, ഫേസ്ബുക്ക് ഞങ്ങൾ ആപ്പ് അപ്ഡേറ്റ് ചെയ്ത് നോക്കി എന്നിട്ട് പോലും ഞങ്ങൾക്ക് ഇതിന്റെ ചേഞ്ചസ് വന്നിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇന്നിങ്ങനെ ഒരു, കാരണം ഫേസ്ബുക്കിന്റെ തന്നെ സൈറ്റിലൂടെ ഞാൻ കയറി നോക്കിയപ്പോൾ അവർക്ക് ഒരു ചേഞ്ചസ് അതിനകത്ത് കാണിക്കുന്നില്ല. ഒരു അപ്ഡേഷൻ പോലും അവരിട്ടിട്ടില്ല. എന്താണെന്ന് അറിയത്തില്ല. എനിവേ, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ക്രിയേറ്റേഴ്സിന് വളരെ പ്രയോജനപ്പെടുന്ന ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ, ദിസ് ഇസ് റിനി സൈനിങ് ഓഫ്.